Dear students, in the last class we learnt about interaction of electromagnetic radiation with matter, and there are several types of electromagnetic radiations. One such is the microwave radiation. Microwave radiation has less energy than the infrared radiation, and so it induces just molecular rotations. So the molecule, when microwave radiation gets impacted on the molecule, there will be rotations of molecules, and different rotational energy levels will be there, and there will be transitions between the different molecular rotational energy levels. Now infrared radiation has more energy than microwave radiation, and it can induce molecular vibrations. Vibrations means the molecules vibrate or cause a to and fro motion in the molecules, and there are different energy levels corresponding to the vibrations, and there is transitions between these vibrational energy levels. Also, ultraviolet visible light is has more energy than infrared and microwave radiation, and so they can induce electronic transitions or transitions between electronic energy levels, which are of higher energy order. Electromagnetic radiation the interaction ആണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Electromagnetic radiation ന്റെ ഇന്ററാക്ഷൻ പറയുമ്പോൾ ഒരു കാര്യം ഓർത്തിരിക്കേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏറ്റവും കുറവ് എനർജി ഉള്ള വിഭാഗത്തിൽ പെടുന്നതാണ് ഈ മൈക്രോവേവ് റേഡിയേഷൻ എന്ന് പറയുന്നത്. മൈക്രോവേവ് റേഡിയേഷൻസ് മോളിക്യൂൾസിനെ റൊട്ടേറ്റ് ചെയ്യും. റൊട്ടേറ്റ് ചെയ്യുന്നതനുസരിച്ച് ഡിഫറെൻ്റ് എനർജി ലെവൽസ് പോസിബിൾ ആയിരിക്കും. റൊട്ടേഷണൽ എനർജി ലെവൽസ് എന്നാണ് അതിനെ വിളിക്കുക. അപ്പോൾ ഡിഫറെൻ്റ് റൊട്ടേഷണൽ എനർജി ലെവൽസ് തമ്മിലുള്ള ട്രാൻസിഷൻസ് അവിടെ നടക്കും. ഇനി അതിനേക്കാൾ എനർജി ഉള്ളതാണ് ഇൻഫ്രാറെഡ് റേഡിയേഷൻ. അപ്പോൾ ഇൻഫ്രാറെഡ് റേഡിയേഷൻസ് മോളിക്യൂൾസിൻ്റെ വൈബ്രേഷന് കാരണമാവും. അപ്പോൾ വൈബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ വൈബ്രേഷൻ്റെ എനർജി ലെവൽസിലുള്ള ട്രാൻസിഷൻസ് ആണ് അത് ഉണ്ടാക്കുക. അൾട്രാവയലറ്റ് വിസിബിൾ റേഡിയേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കൂടുതൽ എനർജി ഉണ്ട്. കൂടുതൽ എനർജി കൊണ്ടുവന്നതുകൊണ്ട് ഇലക്ട്രോണിക് എനർജി ലെവൽസ് തമ്മിലുള്ള ട്രാൻസിഷൻസ് ആണ് അത് ഉണ്ടാക്കുക. ഇലക്ട്രോണിക് എനർജി ലെവൽസിലാണ് ഏറ്റവും കൂടുതൽ എനർജി ഡിഫറൻസ് ഉള്ളത്. അപ്പൊ കൂടുതൽ എനർജി ഉള്ള അൾട്രാവയലറ്റ് വിസിബിൾ ലൈറ്റ് തന്നെ വേണ്ടി വരും ഇതിന്റെ ട്രാൻസിഷൻസ് നടത്താൻ വേണ്ടി. അത് നമ്മുടെ വരുന്ന സ്ലൈഡുകൾ അതിന്റെ ഡയഗ്രാം ഉണ്ട്, അപ്പൊ കൂടുതലായിട്ട് മനസ്സിലാവും. ഓക്കെ, now let us discuss some of the electromagnetic radiation. Microwaves are absorbed by water, fats and sugar in foods. Microwaves make food molecules vibrate and rotate and heat the food up. Glass, paper and plastics do not absorb microwaves, and metal reflects microwaves. Microwaves have higher wavelength or lower energy and lower frequency. Infrared radiation. Infrared radiation is the heat coming from the sun, and it is close to red light in the visible spectrum. Infra means below, therefore frequency below red light is called infrared light. Objects with a temperature above 0 Kelvin emit IR radiation or infrared radiation. Now what about visible light? Visible light is a light from the sun, and it is essential for life on earth. It is visible light or white light consists of different colors, each has a different wavelength and frequency. Red has higher wavelength followed by orange, yellow, green, blue, indigo. Violet has the lowest wavelength and the highest frequency and the highest energy. Most humans can see all of these wavelengths but have the greatest sensitivity to the green range of the spectrum. Next, the ultraviolet light. Ultraviolet light or UV light is radiation with a higher frequency than violet light. Ultra beyond. Sunlight contains UV light. You cannot see UV light. It does cause sunburn. Many objects fluorescent under UV light. Therefore, they absorb UV light and emit visible light.
യുവി ലൈറ്റ് ഇസ് യൂസ്ഡ് ടു സ്റ്റെറിലൈസ് ഒബ്ജക്ട്സ്. molecular motion and spectroscopy, the study of interaction of matter and light. Molecular spectroscopy gives information about molecules such as geometry and energy levels obtained by the interaction of molecules and photons. Molecular motion consists of translation, rotation, vibration, and these motions determines the energy levels for the absorption or emission of photons. Now let us discuss about molecular spectroscopy and the types of energy associated with molecules. Electronic energy is associated with the transition of an electron from ground state energy level to excited energy level state, which is the molecular orbitals. The energy levels are also called molecular orbitals. Vibration energy is when the center of gravity does not change. Due to the to and fro motion of the nuclei of the molecule is said to possess vibrational energy, and there are different vibrational energy states in the molecule. Now, rotational energy. Rotational energy is due to the rotations of the molecule about its center of gravity in gas phase, and there are rotational energy levels in the molecule. The fourth one is the translation energy. During motion, if the center of gravity of the molecule changes, the molecule possesses translational energy. The total energy of the molecule is sum of all these energies. E is equal to E electronic plus E vibrational plus E rotational plus E translation. That is, E electronic is greater than E vibrational, is greater than E rotational, is greater than E translation. And the total energy is given by the sum of the all energies. That is, the total energy of a molecule in space is sum of many sorts of energy. It is the rotational energy, the vibrational energy, and the electronic energy. The rotational, vibrational, and electronic energies are quantized. That is, they are designated by the quantum number n, which may have integral values starting from n equal to 1, 2, 3, etc. So these are the electronic, vibrational, and rotational energy levels of a diatomic molecule. Within each electronic state, there are a number of vibrational energy states designated by the quantum number nu, which may have integral values starting from 0, that is nu equal to 0, 1, 2. Within each vibrational state, there are rotational energy levels which are designated by the quantum number j and j equal to 0, 1, 2, etc. ഇപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെയായിരുന്നു. ഇനി നമ്മൾ ശരിയായ എന്താ പറയാ സ്പെക്ട്രോസ്കോപ്പിയിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞു, ഒരു മോളിക്യൂളിന് പലത്യാദി എനർജി ലെവൽസ് ഉണ്ട്. ഒന്ന് ഗ്രൗണ്ട് സ്റ്റേറ്റ് എനർജി ലെവല്, മുകളിലിരിക്കുന്നതാണ് എക്സൈറ്റഡ് സ്റ്റേറ്റ് എനർജി ലെവൽ എന്ന് പറയുന്നത്. അതിൽ തന്നെ മൂന്ന് തരത്തിലുള്ള എനർജി ലെവൽസ് ആണ് നമ്മൾ സ്പെക്ട്രോസ്കോപ്പിയിൽ മെയിൻ ആയിട്ട് പഠിക്കാം. ഒന്ന് റൊട്ടേഷണൽ എനർജി ലെവൽസ്, വേറൊന്ന് വൈബ്രേഷണൽ എനർജി ലെവൽസ്, വേറൊന്ന് ഇലക്ട്രോണിക് എനർജി ലെവൽസ്. അപ്പോൾ ഇവിടെ കാണിച്ചിട്ടുണ്ട് ഈ ഇലക്ട്രോണിക് എല്ലാ എനർജി ലെവൽസും ഇവിടെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും ഇതാണ് ഗ്രൗണ്ട് സ്റ്റേറ്റ് ഇലക്ട്രോണിക് സ്റ്റേറ്റ്. ഈ കട്ടിയുള്ള ബ്ലാക്ക് ലൈനായിട്ട് കാണിച്ചിരിക്കുന്നതാണ് ഗ്രൗണ്ട് സ്റ്റേറ്റ് ഇലക്ട്രോണിക് സ്റ്റേറ്റ്. ഈ ഇതാണ് എക്സൈറ്റഡ് ഇലക്ട്രോണിക് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരു ഇലക്ട്രോൺ, ഇതിനെ മോളിക്കുലാർ ഓർബിറ്റൽസ് എന്ന് വിളിക്കാവുന്നതാണ്. ഇവിടെ ഇരിക്കുന്ന ഒരു ഇലക്ട്രോണിന് വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് ചാടാം. ചാടണമെങ്കിൽ എന്ത് ചെയ്യണം? എനർജി അബ്സോർബ് ചെയ്യണം. എനർജി അബ്സോർബ് ചെയ്യണം സാധാരണയായിട്ട് ഇങ്ങനത്തെ ട്രാൻസിഷൻസിന്. കണ്ട, ഇത് നല്ല ഡിസ്റ്റൻസ് ഉണ്ട്, നല്ലോണം എനർജി ആവശ്യമുണ്ട്. നല്ലോണം എനർജി ആവശ്യമുള്ള ലൈറ്റ് അബ്സോർബ് ചെയ്താൽ മാത്രമാണ് ഈ ട്രാൻസിഷൻസ് സംഭവിക്കുകയുള്ളൂ. സാധാരണയായിട്ട് ഇവിടെ നടക്കുന്ന ട്രാൻസിഷൻസ് എന്ന് പറയുന്നത് യു വി ലൈറ്റ് പാസ് ചെയ്താൽ മാത്രമാണ് ഇത് സംഭവിക്കുകയുള്ളു. അപ്പോൾ ഗ്രൗണ്ട് ഇലക്ട്രോണിക് സ്റ്റേറ്റ് നിന്ന് മുകളിലേക്ക് ചാടണമെങ്കിൽ യു വി ലൈറ്റ് പാസ് ചെയ്യണം. ഇനി ഈ ഗ്രൗണ്ട് ഇലക്ട്രോണിക് സ്റ്റേറ്റിൻ്റെ കൂടെ തന്നെ കുറേ വൈബ്രേഷണൽ സ്റ്റേറ്റ്സ് ഉണ്ട്. വൈബ്രേഷണൽ സ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈബ്രേഷണൽ എനർജി ലെവൽസ് ആണ്.
വൈബ്രേഷൻ എനർജി ലെവൽസ് എങ്ങനെയാ വരണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു മോളിക്യൂൾ വൈബ്രേറ്റ് ചെയ്യുന്നു. വൈബ്രേറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അനങ്ങുക, സ്പ്രിംഗ് അനങ്ങണ പോലെ ജസ്റ്റ് ഒന്ന് അനങ്ങുക, ടു ആൻഡ് ഫ്രോ മോഷൻ, അതാണ് വൈബ്രേഷണൽ എനർജി ലെവൽസ് എന്ന് പറയുന്നത്. അപ്പൊ ആ വൈബ്രേഷണൽ എനർജി ലെവലിൽ തന്നെ ഗ്രൗണ്ട് സ്റ്റേറ്റ് ഉണ്ടാവാം. ഇത് എക്സൈറ്റഡ് സ്റ്റേറ്റുകളാണ്. ഏറ്റവും താഴെയുള്ളതിനെ നമ്മൾ ഗ്രൗണ്ട് സ്റ്റേറ്റ് എന്ന് വിളിക്കാം, ബാക്കിയുള്ളതെല്ലാം എക്സൈറ്റഡ് സ്റ്റേറ്റ് ആണ്. ഇനി ഈ എക്സൈറ്റഡ് ആയിട്ടുള്ള ഇലക്ട്രോണിക് സ്റ്റേറ്റിലും ഇതുപോലെ തന്നെ എന്തുണ്ട്, വൈബ്രേഷണൽ എനർജി ലെവൽസ് ഉണ്ട്. ഈ ബ്ലൂ കളറിൽ കാണിച്ചിരിക്കുന്ന എല്ലാ വരകളും വൈബ്രേഷണൽ എനർജി ലെവൽസ് ആണ്. ഇനി അത് മാത്രമാണ് പ്രത്യേകത, ഓരോ വൈബ്രേഷൻ എനർജി ലെവൽസിലും ഇഷ്ടം പോലെ റൊട്ടേഷണൽ എനർജി ലെവൽസ് ഉണ്ട്. ചെറിയ ചെറിയ എന്താ പറയാ ഗ്രേ കളറിലുള്ള വരകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്, അതാണ് റൊട്ടേഷണൽ എനർജി ലെവൽസ് ആണ്. അപ്പൊ അതിൽ ഏറ്റവും താഴെ ഉള്ളതാണ് ഗ്രൗണ്ട് റൊട്ടേഷണൽ എനർജി ലെവല്. മുകളിലേക്ക് പോകുമ്പോൾ കാണുന്ന വരകളൊക്കെ എക്സൈറ്റഡ് റൊട്ടേഷണൽ എനർജി ലെവൽസ് ആണ്. അതായത് ഇപ്പൊ വൈബ്രേഷണൽ എനർജി ലെവൽസ് ആയ ഗ്രൗണ്ട് സ്റ്റേറ്റിൽ നിന്ന് എക്സൈറ്റഡ് സ്റ്റേറ്റിലേക്ക് ചാടണമെങ്കിൽ നമ്മൾ യു വി ലൈറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല, പക്ഷെ നമ്മൾ ഇൻഫ്രാറെഡ് ലൈറ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. ഇൻഫ്രാറെഡ് ലൈറ്റ് കൊടുത്താൽ മാത്രമാണ് ഇത്രയും എനർജി ഡിഫറൻസ് ഉണ്ട്, ഈ ട്രാൻസിഷൻ സംഭവിക്കുകയുള്ളൂ. ഇനി റൊട്ടേഷൻ എനർജി ലെവൽസ് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് വളരെ കുറച്ചാണ്, വളരെ ചെറുതാണ്, ഇത് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈ ട്രാൻസിഷൻസ് സംഭവിക്കണമെങ്കിൽ നമ്മൾ അതിനേക്കാളും കുറവ് എനർജി, ഇൻഫ്രാറെഡ് ലൈറ്റിനേക്കാളും കുറവ് എനർജി ഉള്ള മൈക്രോവേവ് റേഡിയേഷൻസ് സപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ട്രാൻസിഷൻ അല്ലെങ്കിൽ ഈ ചാട്ടം നടക്കും. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രൗണ്ട് ഇലക്ട്രോണിക് സ്റ്റേറ്റിലുള്ള ഒരു ഇലക്ട്രോണിന് എക്സൈറ്റഡ് ഇലക്ട്രോ സ്റ്റേറ്റിലേക്ക് ചാടുമ്പോൾ അത് റൊട്ടേഷണൽ എനർജി ലെവൽസ് മാറുന്നുണ്ട്, അതുമാത്രമല്ല വൈബ്രേഷണൽ എനർജി ലെവൽസും മാറുന്നുണ്ട്. കാരണം ഈ ഇലക്ട്രോണിക് സ്റ്റേറ്റിൽ ഇത്രയും വൈബ്രേഷണൽ എനർജി ലെവൽസ് ഉണ്ട്, ഈ ഒരു വൈബ്രേഷണൽ എനർജി ലെവൽ ഇത്രയും റൊട്ടേഷണൽ എനർജി ലെവൽസ് ഉണ്ട്. അതാണ് ഈ ഡയഗ്രാം കാണിക്കുന്നത്. ഇപ്പൊ ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെയാണ് റൊട്ടേഷൻ എനർജി ലെവൽസ്, വൈബ്രേഷൻ എനർജി ലെവൽസും ഇലക്ട്രോണിക് എനർജി ലെവൽസും. ഇനി ഇതിനൊക്കെ നമ്പർ ഇടാം, ഇതിന് ഓരോ ക്വാണ്ടം നമ്പേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ഡിനോട്ട് ചെയ്യണത്. ഇലക്ട്രോണിക് എനർജി ലെവൽസിന് ഡിനോട്ട് ചെയ്യുന്ന ക്വാണ്ടം നമ്പേഴ്സ് എന്ന് പറയുന്നത് എൻ ആണ്, എൻ ദ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ എൻ. എന്നിന്റെ വാല്യൂസ് ഗ്രൗണ്ട് സ്റ്റേറ്റിലാണെങ്കിൽ എൻ ഈക്വൽ ടു വൺ, ഇതാണെങ്കിൽ എൻ ഈക്വൽ ടു ടു, ഇനി വേറൊന്നും ഇതിന്റെ മുകളിലുണ്ടാവും, അത് എൻ ഈക്വൽ ടു ത്രീ, അങ്ങനെ പോകണം, വൺ ടു ത്രീ എക്സെട്ര. ഇനി വൈബ്രേഷൻ എനർജി ലെവൽസ് എന്നെ ഡിനോട്ട് ചെയ്യുന്ന ക്വാണ്ടം നമ്പർ എന്ന് പറയുന്നത് വൈബ്രേഷണൽ ക്വാണ്ടം നമ്പർ ആണ്. അത് ന്യൂ എന്നാണ് റെപ്രസെന്റ് ചെയ്യുക. ന്യൂവിന്റെ ഗ്രൗണ്ട് വൈബ്രേഷണൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത് സീറോയാണ്, പിന്നത്തത് വൺ, പിന്നെ ടു, പിന്നെ ത്രീ, അങ്ങനെ പോകുന്നു. അപ്പൊ ന്യൂ ഇക്വൽ ടു സീറോ, വൺ, ടു, ത്രീ എക്സെട്ര, അങ്ങനെയാണ് ക്വാണ്ടം നമ്പറിന്റെ വാല്യൂസ് പോകുന്നത്. ഇനി അടുത്തത് റൊട്ടേഷണൽ എനർജി ലെവൽസിന്റെ ക്വാണ്ടം നമ്പർ ആണ്. അത് റെപ്രസെന്റ് ചെയ്യുന്ന സിമ്പിൾ എന്ന് പറയുന്നത് ജെ ആണ്. ഇപ്പൊ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പറിനെ എൻ റെപ്രസെന്റ് ചെയ്തു, വൈബ്രേഷണൽ ക്വാണ്ടം നമ്പറിനെ ന്യൂ എന്ന് റെപ്രസെന്റ് ചെയ്തു. നീ ഇപ്പ റൊട്ടേഷൻ ക്വാണ്ടം നമ്പറിനെ ജെ, ക്യാപിറ്റൽ ജെ എന്ന് റെപ്രസെന്റ് ചെയ്യുമ്പോ ജെയുടെ വാല്യൂസ് എന്ന് പറയുന്നത് ഗ്രൗണ്ട് സ്റ്റേറ്റ് സീറോയാണ്, പിന്നത്തത് വൺ, പിന്നത്തത് ടു, പിന്നത്തെ ത്രീ, അങ്ങനെ പോകുന്നു. അപ്പൊ ജെ ഇക്വൽ ടു സീറോ, വൺ, ടു, ത്രീ എക്സെട്ര, അതാണ് റൊട്ടേഷണൽ ക്വാണ്ടം നമ്പറിന്റെ വാല്യൂസ്. അപ്പൊ ഇതൊക്കെയാണ് ക്വാണ്ടം നമ്പർ വാല്യൂസ്. ഇൻഡിക്കേറ്റ്, ഇവിടെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, ഇൻഡിക്കേറ്റ് ദ മോളിക്യുലർ സ്റ്റേറ്റ് ഇൻ വിച്ച് ഇറ്റ് ഇസ് ഇലക്ട്രോണിക്കലി ഇൻ ദ ഗ്രൗണ്ട് സ്റ്റേറ്റ്, വൈബ്രേഷണലി ഇൻ ദ ഫസ്റ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റ്, ആൻഡ് റൊട്ടേഷണലി ഇൻ ദ ഗ്രൗണ്ട് സ്റ്റേറ്റ്. അപ്പൊ ഇതൊരു ക്വസ്റ്റ്യൻ ആണ്, ഏത് മോളിക്യുലർ സ്റ്റേറ്റിലാണ്, നമുക്ക് ഇലക്ട്രോണിക്കലി ഗ്രൗണ്ട് സ്റ്റേറ്റിലാണെന്നും പറയാം, എന്നാൽ വൈബ്രേഷണലി ഫസ്റ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റ് ആണെന്നും പറയാം, റൊട്ടേഷണലി ഗ്രൗണ്ട് സ്റ്റേറ്റ് ആണെന്നും പറയാവുന്നത് ലെവൽ ഇതിൽ ഏതാണ്, കണ്ടുപിടിച്ച് പറയാൻ പറ്റുമോ? ഇപ്പൊ മോളിക്യുലർ സ്റ്റേറ്റ്, ഇലക്ട്രോണിക്കലി ഗ്രൗണ്ട് സ്റ്റേറ്റ്, ഇലക്ട്രോണിക്കലി ഗ്രൗണ്ട് സ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വരും. ഇനി അത് മാത്രമല്ല കണ്ടീഷൻ, വൈബ്രേഷണലി ഇൻ ദ ഫസ്റ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റ്. അപ്പൊ എന്തായാലും ഈ ബ്ലൂ ലൈൻ വരില്ല, ഈ നെക്സ്റ്റ് ബ്ലൂ ലൈനിലാണ് വരിക. ഈ ബ്ലൂ ലൈൻ ഇതിവിടെ മുതലാണ് ഫസ്റ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റ്, ഇത് സെക്കൻഡ് എക്സൈറ്റഡ്, തേർഡ് എക്സൈറ്റഡ് സ്റ്റേറ്റ്. അപ്പൊ ഇവിടെ ആയിരിക്കും. ഇനി റൊട്ടേഷണലി എവിടെയാ, റൊട്ടേഷണലി ഇൻ ദ ഗ്രൗണ്ട് സ്റ്റേറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ റൊട്ടേഷണലി ഗ്രൗണ്ട് സ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, ഇവിടെ ഇത് വരും, ഈ ആദ്യത്തെ ഗ്രേ ലൈൻ.
അപ്പൊ ഇവിടെയാണ് മോളിക്യൂള് ഇരിക്കാൻ സാധ്യതയുള്ളത്. അപ്പൊ നമ്മൾ കണ്ടുപിടിച്ചു ഈ മൂന്ന് കാര്യങ്ങളും വെച്ചിട്ട് നമ്മൾ കണ്ടുപിടിച്ചു. അപ്പൊ എങ്ങനെയാണ് ഇലക്ട്രോണിക് സ്റ്റേറ്റും വൈബ്രേഷൻ സ്റ്റേറ്റും റൊട്ടേഷൻ സ്റ്റേറ്റ്സും കണ്ടുപിടിക്കുന്നതും അതിലെ ട്രാൻസിഷൻസും എങ്ങനെയായിരിക്കും. Now, the difference between the energy levels of successive rotational levels is of the order of 0.01 to 1 kilojoule per mole. അതായത് ഒരു റൊട്ടേഷൻ എനർജി ലെവൽ കഴിഞ്ഞിട്ട് മറ്റേ റൊട്ടേഷൻ എനർജി ലെവൽ തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് 0.01 to 1 kilojoule, അത്രയും വ്യത്യാസമുള്ളൂ, ചെറിയ വ്യത്യാസമാണ് വരുന്നത്. ഫോർ വൈബ്രേഷണൽ ലെവൽസ്, വൈബ്രേഷൻ ലെവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുവരും, ഇത് ഇവിടെ നിന്ന് ഇത് ന്യൂ ഇക്വൽ ടു 1 ആണ്, ന്യൂ ഇക്വൽ ടു 2, ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് എത്ര വരും നോക്കാം. ഇറ്റ് ഈസ് 100 kilojoule to 1 to 100 kilojoule പെർ മോൾ ഫോർ വൈബ്രേഷണൽ എനർജി ലെവൽ. ഡെൽറ്റ ഇ ഫോർ വൈബ്രേഷണൽ എനർജി ലെവൽ ഇസ് 1 to 100 kilojoule പെർ മോൾ. അപ്പൊ ഇത്രയും വ്യത്യാസം ഉണ്ടാവും, 100 kilojoule എങ്കിലും വ്യത്യാസം ഉണ്ടാവും. And what about electronic energy levels? The energy difference between the electronic energy level is 1000 to 10,000. ഇവിടെ നിന്ന് ഇവിടേക്കും വരേക്കും ഉള്ള വ്യത്യാസം എന്ന് പറയുന്നത് 1000 to 10,000 kilojoule per mole ആണ്. ഇപ്പൊ എല്ലാം മനസ്സിലായിട്ടുണ്ടാവും, ഇവിടെ നിന്ന് ഇവിടേക്കും വരെയുള്ള വ്യത്യാസം 1000 to 10,000 kilojoule per mole ആണ്. ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 1 to 100 kilojoule per mole ആണ്. പിന്നെ ഇവിടെ നിന്ന് ഇവിടം വരെയൊക്കെയുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 0.01 to 1 kilojoule per mole ആണ്. അപ്പൊ ഏറ്റവും എനർജി കുറവുള്ളത് റൊട്ടേഷൻ എനർജി ലെവൽസ് തമ്മിലുള്ള ഡിഫറൻസ് ആണ്, അതിനുശേഷം വൈബ്രേഷൻ എനർജി ലെവൽസ് തമ്മിലുള്ള ഡിഫറൻസും, ഏറ്റവും കൂടുതലുള്ളത് ഇലക്ട്രോണിക് എനർജി ലെവൽസ് തമ്മിലുള്ള ഡിഫറൻസും ആണ്. ദ ഇലക്ട്രോണിക് വൈബ്രേഷൻ ആൻഡ് റൊട്ടേഷൻ ലെവൽസ് ഓഫ് എ മോളിക്യൂൾ ആർ കളക്റ്റീവ്ലി കോൾഡ് ദി മോളിക്കുലർ എനർജി ലെവൽസ്. ഇത് മൂന്നും കൂടെ കൂടി ഇതിനെയാണ് നമ്മൾ പറയുന്നത് മോളിക്കുലാർ എനർജി ലെവൽസ്.